السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إنا أنزلناه في ليلة القدر وما أدراك ما ليلة القدر. ليلة القدر خير من ألف شهر. صدق الله مولانا العلي العظيم. من قام في ليلة القدر إيمانا واحتسابا غفر له ما تقدم من ذنبه أو كما قال صدق رسول الله صلى الله عليه وسلم. الصلاة والسلام عليك يا سيدي يا رسول الله، خذ بيدي قلت حيلتي يدلك لي. ഏറ്റവും ബഹുമാനമുള്ള ഈ പരിപാടിയുടെ സ്വാഗത സംഘം ചെയർമാൻ ബഹുമാനപ്പെട്ട കണ്ണവും തങ്ങളവറുകൾ, ഇവിടെ മുഖ്യപ്രഭാഷണവും സമാപന കൂട്ടുപ്രാർത്ഥനക്കും നേതൃത്വം നൽകിയാൽ ഇവിടെ എത്തിയ ബഹുമാനപ്പെട്ട കോരിക്കോരി തങ്ങളവറുകൾ, മറ്റ് സാധാതുക്കൾ, ഉലമാക്കൾ, ഉമറാക്കൾ, ഈ സമാപന വേദിയിൽ സംബന്ധിക്കുന്ന മുഅ്മിനീങ്ങൾ, വിദ്യാർത്ഥി സുഹൃത്തുക്കൾ, ഞാൻ ഒരു പ്രഭാഷണത്തിന് വേണ്ടി നിന്നതല്ല, അതിന് തന്നെ നാം വളരെ ദൂരത്തു നിന്ന് ബഹുമാനപ്പെട്ട കോരിക്കോഴി തങ്ങളവറുകളെ ക്ഷണിച്ച് വരുത്തിയിട്ടുണ്ട്. ആ ഭാഗമെല്ലാം അദ്ദേഹം ഇവിടെ പരാമർശിക്കും. നേരത്തെ ഓർമ്മപ്പെടുത്തിയതുപോലെ ബഹുമാനപ്പെട്ട സയ്യിദുന ഉമർ സയ്യിദുന മർഹൂം താജുൽ ഉലമായി ഖദ്ദസല്ലാഹു സർഹുൽ അസീസ് അവരുടെ മഹാനായ ശൈഖുന മർഹൂം അവരുടെ ആശീർവാദത്തോടെയും ഗുരുതത്തോടെയും വർഷങ്ങൾക്ക് മുമ്പ് ഈ റമദാൻ 25-ാം രാവ് വിപുലമായ ദുആ സമ്മേളനം, അതിൽ നേരത്തെ തന്നെ ഖത്മുൽ ഖുർആനും അസറിന്റെ ശേഷം ഇവിടെ ജലാലിയ റാതീബും വിർദുൽ ലത്തീഫും ബഹുമാനപ്പെട്ട ശാദാത്തുക്കളുടെയും സമസ്ത ഉപാധ്യക്ഷരായ താജുശ്രീ അലിക്കുഞ്ഞു സാദ്, ബേക്കൽ ഉസാദ് തുടങ്ങിയ മഹത്തുക്കളുടെ സാന്നിധ്യത്തിൽ മഹരിബോടുകൂടി ആ പരിപാടി സമാപിച്ചു. മഗ്രിബിന്റെ നോമ്പ് തുറന്ന ശേഷം ഇഷാവും തറാവീഴും 11 റക്അത്ത് വിത്റും ഒക്കെ നിസ്കരിച്ച് വളരെ സംശുദ്ധമായ കൽബോടുകൂടിയാണ് നിങ്ങളൊക്കെ ഇവിടെ ഇരിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം അള്ളാഹു നമ്മുടെ ഹൃദയത്തെ ഒന്ന് ശുദ്ധീകരിച്ച് കൽബിന്റെ ഉള്ളിലുള്ള ഹൃദയത്തിലുള്ള സർവ കറുകറുത്ത കറുത്ത പുള്ളികളെയും അടയാളങ്ങളൊക്കെ ഒന്ന് മായ്ച്ച് ഈ റമദാൻ 30 ആകുമ്പോൾ കയോമിൻ വലദത്തു ഉമ്മുഹു, ഉമ്മ അവനെ പ്രസവിച്ച ദിവസം പോലെ 30-ന്റെ ആവും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ആയി കിട്ടാനാണ് നിങ്ങൾ ഇവിടെ ഇരിക്കുന്നത്. നിങ്ങൾക്ക് സംശയമുള്ള പോലെ ഉണ്ടല്ലോ. ആവൂലേ? അല്ലാഹു ആകിത്തരട്ടെ. നമ്മളെ ഉള്ള് അറിയുന്ന ഒരാള് നമ്മളെ മുമ്പിൽ ഇല്ലാത്തത് കൊണ്ടാണ് നമ്മൾ ഇത്ര ഉഷാറിൽ ഇരിക്കുന്നതും നിൽക്കുന്നതും. എന്റെ കൽബിന്റെ ഉള്ളു നോക്കി പറയാൻ പറ്റുന്ന ഒരാൾ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ സ്റ്റേജിക്ക് വരേലായി. ഉറപ്പാണ്, ഉറപ്പാണ്, സംശയമില്ല. പുറമേ നോക്കിയിട്ട് മതുവി പറയുന്ന ആളുകളെ ഇപ്പോൾ നമ്മളെ മുമ്പിലുള്ളൂ. മഹാനായ സയ്യിദുന ഉമർ സയ്യിദുന താജുൽ ഉലമ
അവരുടെ റൂമിലേക്ക് ഒരാൾ കേറി വന്നു. കേറി വരുമ്പോ തന്നെ പറഞ്ഞു, പോടാ ഹങ്കെ, കൽബ് നന്നാക്കിട്ട് വാ പോ. ഞാൻ ഇങ്ങനെ ഇടി വീണ മരം പോലെ അവിടെ വാക്കിയായി പോയി. ഇതെന്താ ഇപ്പൊ സംഭവം? എനിക്കൊന്നും തിരിക്കുന്നില്ല. ഞാൻ ഓറയും നോക്കുന്ന ആ മനുഷ്യൻ പുറത്താക്കി പുറത്താക്കി. 25 രാത്രി ലൈലത്തുൽ ഖദ്ർ ആകാമെന്ന് അല്ലാഹുവിന്റെ റസൂൽ പഠിപ്പിച്ച ഈ സമയം, ഈ രാത്രി നിങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. അങ്ങനെ ഞാനിങ്ങനെ മൂപ്പര് നോക്കുന്നു. അപ്പൊ എന്നോട് ചോദിച്ചു, നിങ്ങളെന്താ എന്നെ നോക്കണത്? നിങ്ങക്ക് മനസ്സിലായോ? ആ അവൻ വെറും തട്ടിപ്പായിരുന്ന ഏ അവന്റെ കൽബ് ശരിയില്ല. ഏ അവൻ ഇവിടെ വന്നിട്ട് നമ്മളെ കൂടെ നിൽക്കും, എന്നിട്ട് പുറത്തു പോയിട്ട് ചീത്ത. എന്താ അവന്റെ പണി? നിങ്ങൾക്കത് പിന്നെ അറിയും, നിങ്ങൾ അന്വേഷിച്ചു നോക്കും. ഞാൻ എന്തിനു ഇത് പറഞ്ഞു? അങ്ങനെ പറയാൻ പറ്റുന്ന ആളുകൾ നമ്മളെ കൂട്ടത്തിൽ ഇല്ലാത്തത് കൊണ്ടാണ് നമ്മളൊക്കെ ധൈര്യത്തിൽ, ഞാൻ അങ്ങനെയാണ്, ഇങ്ങനെയാണ്, ആകാശാണ്, ഭൂമിയാണ് എന്നൊക്കെ നമ്മൾ ഓരോരുത്തരുടെ മനസ്സിലുണ്ടാകുന്നത്, നമ്മൾ ഓരോരുത്തരും പുകഴ്ത്തുന്നതും അത് പറയുന്നു. ബഹുമാനപ്പെട്ട വലിയുള്ളാഹിൽ മസൂർ കക്കടിപ്പുറം ഖത്ത സല്ലല്ലാഹു അലൈഹി വസല്ലം കക്കടിപ്പുറം ഷെയ്ഖിന്റെ അടുത്തേക്ക് വലിയൊരു മഹാനെ കൊണ്ടുവന്നു. വലിയൊരു മഹാൻ, മഹാനാണ് അയാൾ, ആരിഫാണ്, ഔലിയാണ്, ഷെയ്ഖാണ്, ആലിമാണ്, തങ്ങളാണ്, എല്ലാം അയാളാണ് എന്ന് പറഞ്ഞിട്ട് ഒരു ജീപ്പിൽ നിന്ന് അയാളെ ഇറങ്ങുമ്പോ, ഒരു 12 മണി വെയിലത്തിൽ ഉച്ച സമയത്താണ് ഇയാള് ജീപ്പിൽ നിന്ന് ഇറക്കിയത്. അപ്പൊ ഇയാൾക്ക് വെയിൽ കൊള്ളാതിരിക്കാൻ വേണ്ടി 4-5 ആൾക്കാരിങ്ങനെ തട്ടം പിടിച്ചു. ഈ ഒലിയിനെ അറിയോ നിങ്ങള്? അപ്പൊ അങ്ങനെ വന്നു കക്കടിപ്പുറം ഷെയ്ഖ് കാണലോടുകൂടി കക്കടിപ്പുറം ഷെയ്ഖ് പറഞ്ഞു, ഇവൻ കള്ളനാണ്, ഇവൻ കള്ളനാണ്, ഇവനെ പിടിക്കപ്പെടും, ഇവൻ കള്ളനാണ്, ഇവനെ പിടിക്കപ്പെടും. പിറ്റനാളത്തെ മനോരമ പത്രത്തിൽ ഇത് 25 കൊല്ലം മുമ്പത്തെ സംഭവം പറയുന്നത്. ബഹുമാനപ്പെട്ട കക്കടിപ്പുറം ഷെയ്ഖ് അല്ലാഹു അക്ബർ ദറജ ഉയർത്തി കൊടുക്കട്ടെ, അവരെ അടുത്ത് പോയി ദലായിൽ ഖൈറാത്ത് സലാത്ത് ചെല്ലാൻ വാങ്ങിയ ഒരു പാവപ്പെട്ട മുതഅല്ലിം, അവരെ ചെരുപ്പ് എടുക്കാൻ പറ്റാത്ത. പിറ്റേ ദിവസം മനോരമ പത്രത്തിൽ വന്നു. അങ്ങനെ ആട്ടി ഓടിച്ചു, കൊണ്ടുവന്നവരൊക്കെ ആകാശം നോക്കിയെടുത്ത് ബാക്കി. ഇത്ര വലിയ മഹാനെ പറ്റി കള്ളനാണ് പിടിക്കപ്പെടുന്നു പറഞ്ഞല്ലോ. പറഞ്ഞിട്ട് ഒരു 24 മണിക്കൂർ ആകുന്നതിന് മുമ്പ് അദ്ദേഹത്തെ പിടിക്കപ്പെട്ടു. പിറ്റേനാൾ പത്രത്തിൽ, മനോരമ പത്രത്തിൽ, അതിന്റെ കട്ടിംഗ് എന്റെ കയ്യിൽ ഇപ്പോഴുണ്ട്. എന്താ പത്രത്തിൽ ഹെഡിംഗ് എന്നറിയോ? മണിയറ കള്ളൻ ഹമീദ് തങ്ങൾ അറസ്റ്റിൽ. ഞാൻ പറഞ്ഞു വന്നത് പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ ആ നിലക്ക് കൽബ് ശുദ്ധം ഇല്ലാത്ത, കിബിറ്, ലുജുബ്, ഫിത്ന, നഞ്ചി, പക, അസൂയ, ഹസദ്, ഒരാളെ വളർച്ച, ഒരാള് ഒന്നും കാണാൻ കഴിയാത്ത പല സ്വഭാവങ്ങളെ കൊണ്ട് നമ്മുടെ എല്ലാവരുടെയും ഹൃദയം കൽബ് കറുത്തു പോയിട്ടുണ്ട്. ആ കറുത്തതിനെ ഒന്ന് വെളിപ്പിക്കാനാണ് നമ്മളിവിടെ ഇക്കറിന്റെ മജ്ലിസ് സംഘടിപ്പിച്ചത്. ഇപ്പോൾ ബഹുമാനപ്പെട്ട കൂരിക്കുഴി തങ്ങളുടെ നേതൃത്വത്തിൽ ആത്മീയമായ ഉപദേശം, അർത്ഥവത്തായ ഉപദേശം ഇവിടെ നൽകുന്നത് നമ്മൾ ആ നിലക്ക് ശുദ്ധീകരിക്കാനും അവസാനം നമ്മളൊക്കെ അള്ളാഹുവിനോട് പൊട്ടി പൊട്ടി കരഞ്ഞ്. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരു മനുഷ്യന്റെ കണ്ണിൽ നിന്ന് ഒരിറ്റ് കണ്ണുനീർ, അള്ളാഹുവിനെ പേടിച്ച്, അള്ളാഹുവിനെ ഭയന്ന് ഒരു മനുഷ്യന്റെ കണ്ണെന്ന് ഒരിറ്റ് കണ്ണുനീരി ഭൂമിയിലെ കുറ്റിയാൽ അവന്റെ മേൽ നരകം ഹറാമാണ്. നബി മുഹമ്മദ് റസൂലുള്ളാ. അതുകൊണ്ട് ഈ മജ്ലിസിൽ നിന്ന് എല്ലാവരും പൊട്ടിക്കരഞ്ഞ് നിങ്ങളെ കണ്ണെന്നുള്ള വെള്ളം ഈ സാദിയന്റെ മണ്ണിൽ ഊറ്റണം. അത്ര ആക്കിയിട്ടേ പോകാൻ പാടുള്ളൂ. എന്നാലേ നമ്മളെ ഈ പരിപാടി സക്സസ് ആയി വിജയിച്ച് എന്ന് പറയാൻ പറ്റും. അഷ്റഫുൽ ഖൽഖ് തങ്ങൾ പറഞ്ഞു, ഒയിലം തെബുക്കി, എങ്ങനെ ആയിട്ടും നിനക്ക് കരച്ചൽ വരുന്നില്ല എങ്കിൽ പതബാക്കൂ, നീ കരഞ്ഞ പോലെ ആക്കിക്കോ നബി മുഹമ്മദ് റസൂലുള്ളാ. അങ്ങനെ അത് തട്ടിപ്പല്ല, അത് കെണിയാക്കുന്നില്ല. ഏ തട്ടിപ്പല്ല, കരച്ചൽ വരുന്നില്ല എങ്കിൽ നീ കരഞ്ഞ പോലെ ഒന്ന് ആക്കണം. സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്. എന്തേ കാരണം? ഈ കരച്ചലൊക്കെ വരണമെങ്കിൽ നിങ്ങൾ നോക്ക്, കൽബിന്റെ എത്ര കണ്ട് ശുദ്ധമായിട്ടുണ്ടോ അത്ര നമ്മുടെ കൽബ് കരയും.
കണ്ണുനീര് പൊട്ടും. ആരായ സയ്യിദുന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയമുണ്ടല്ലോ. ഉമ്മത്ത് മുഹമ്മദിയ സല്ലല്ലാഹു അലൈഹി വസല്ലം റസൂലുള്ളാഹിന്റെ ഉമ്മത്തികളുടെ കൂട്ടത്തിൽ ഏറ്റവും വലിയ സ്ഥാനത്ത് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നവരാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ആ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ പറ്റി ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്തൊക്കെ പറഞ്ഞു? എന്നെ കൊണ്ട് ആദ്യം വിശ്വസിച്ചത് അബൂബക്കർ സിദ്ദീഖാണ്. ഖിയാമത്ത് നാൾ രണ്ടാം വട്ടം സൂറന്ന കാലത്തിൽ ഊതിയാൽ എന്റെ ശേഷം ആദ്യമായി ഖബ്ർ നിണിക്കുന്നത് അബൂബക്കർ സിദ്ദീഖാണ്. എന്റെ മകൾ ഫാത്തിമ എന്ന് പറഞ്ഞില്ല, എന്റെ ഭാര്യ ആയിഷ എന്ന് പറഞ്ഞില്ല, അബൂബക്കർ സിദ്ദീഖാണ്. എന്റെ കൂടെ സ്വർഗത്തിൽ കടക്കുന്നതും ആദ്യമായി അബൂബക്കർ സിദ്ദീഖാണ്. ഈ പദവി എല്ലാം സിദ്ദീഖുൽ അക്ബറിനിക്ക് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഓഫർ ചെയ്ത് ഒക്കെ ഉറപ്പിച്ചു കൊടുത്തു. അബൂബക്കറും ഫിൽ ജന്ന, ഉമറും ഫിൽ ജന്ന, ഉസ്മാനും ഫിൽ ജന്ന, അലിയും ഫിൽ ജന്ന എന്ന് പറഞ്ഞു പത്ത് ആളുകളെ ഒരു സമയത്ത് അഷറത്തു മുബശ്ശിരീന ബിൽ ജന്ന. ഈ നിലക്കുള്ള വലിയ പദവിയിലുള്ള അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കരയുന്നു, കരഞ്ഞു കരഞ്ഞു കരഞ്ഞു. സുഹൃത്തുക്കളെ, പണ്ഡിതന്മാരെ, വയസ്സായ രക്ഷിതാക്കളെ, ദീനിന്റെ ഖാദിമികളെ, ഈമാനുള്ള മുഅ്മിനീങ്ങളെ, സിദ്ദീഖുല്ലക്ബർ റളിയല്ലാഹു അൻഹു കരയുന്നത് എന്തു പറഞ്ഞിട്ടാണ്? അത് മാത്രം ഓർമ്മപ്പെടുത്തി ഈ സരസിൽ വന്ന മഹത്തുക്കൾക്കും ബഹുമാനപ്പെട്ട തങ്ങൾക്കും ഈ സ്ഥാപനത്തിന്റെ ഒരു ചെറിയ ഖാദിമി നൽകു സ്വാഗതം ഇവർക്കും നിങ്ങൾക്കും പറഞ്ഞു എന്റെ വാക്ക് ഞാൻ ഉർത്തും. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എന്തു പറഞ്ഞിട്ടാണ് പൊട്ടി പൊട്ടി കരയുന്നത്? ലാ ആമനു മക്റല്ലാഹ് അത്താ അറാ കതബയ്യ ഫിൽ ജന്ന. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു കരയുന്നു. എന്തേ സിദ്ദീഖ് ഉല്ലക്ബർ റളിയല്ലാഹു അൻഹു പറയുന്നത്? അള്ളാഹുവിന്റെ ശിക്ഷയിൽ നിന്ന്, അള്ളാഹുവിന്റെ അദാബിൽ നിന്ന്, അള്ളാഹുവിന്റെ ശിക്ഷയിൽ നിന്ന് ഞാൻ നിർഭയനല്ല. എന്നെ അള്ളാഹു ശിക്ഷിക്കുകയില്ല, എന്നെ അള്ളാഹു നരകത്തിലിടുകയില്ല എന്ന നിർഭയം അല്ലെങ്കിൽ ആ നിലക്ക് എനിക്ക് ധൈര്യത്തിൽ പറയാൻ കഴിയുന്നില്ല. ഏതുവരെ? ഹത്താ അറാ കദബയ്യ ഫിൽ ജന്ന, എന്റെ രണ്ട് കാലും അല്ലാഹുവിന്റെ സ്വർഗത്തിൽ ഞാൻ കണ്ടാലല്ലാതെ അതേ സ്ഥാനത്ത് എന്റെ ഒരു കാല് സ്വർഗത്തിലും മറ്റേ കാല് സ്വർഗത്തിന്റെ പുറത്തുമുണ്ടായാൽ അല്ലാഹുവിനിക്ക് എന്നെ തള്ളി പുറത്താക്കാം. എന്റെ രണ്ട് കാലും അല്ലാഹുവിന്റെ സ്വർഗത്തിലെത്തിക്കഴിഞ്ഞാലല്ലാതെ അല്ലാഹുവിന്റെ ശിക്ഷയിൽ നിന്ന് ഞാൻ നിർഭയനല്ല. എനിക്ക് അല്ലാഹുവിന്റെ പേടിയാകുന്നു, അവന്റെ ശിക്ഷനെ ഞാൻ ഭയക്കുന്നു എന്നിങ്ങനെ പറഞ്ഞു പറഞ്ഞുകൊണ്ട് ഫബക്കാബുക അൻസദീദൻ വളരെ ശക്തമായ കരച്ചൽ കരയുന്നു സിദ്ദീഖുല്ലക്ബർ റളിയല്ലാഹു അൻഹു. അങ്ങനെ കരഞ്ഞു രണ്ട് കണ്ണുന്ന് കണ്ണുനീര് ധാരയായി പോയി. ഈ രണ്ട് കവിൾത്തടങ്ങളിൽ കണ്ണുനീര് രണ്ട് കവിൾത്തടങ്ങൾ ഇങ്ങനെ പോയതിന്റെ അടയാളം ആ കവിൾത്തടങ്ങളിൽ കാണാം. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അല്ലാഹുവിന്റെ ശിക്ഷനെ ഭയന്നു, പടച്ച റബ്ബിന്റെ ശിക്ഷനെ പേടിച്ചുകൊണ്ട് പൊട്ടി പൊട്ടി കരയുന്നു. ആരാണ്? ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പദങ്ങള് എല്ലാ ഫവറും എല്ലാ മഹത്വവും നൽകിയ സിദ്ദീഖുൽ അക്ബർ അല്ലാഹുവിന്റെ ശിക്ഷനെ പേടിച്ച് പൊട്ടി പൊട്ടി കരഞ്ഞു. കണ്ണെന്ന് വെള്ളം പോയി. ആ കവിളത്തടത്തിൽ അടയാളം വരുതെങ്കിൽ സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട പണ്ഡിതന്മാരെ, നേതാക്കളെ, ഞാൻ പറയട്ടെ, വിശുദ്ധ റമദാൻ തുടങ്ങി ഇന്നേക്ക് 25 രാത്രിയായില്ലേ? ഞാൻ ചോദിക്കട്ടെ, നിങ്ങളിൽപ്പെട്ട നമ്മളിൽപ്പെട്ട ആരെങ്കിലും അല്ലാഹുവിനെ പേടിച്ച് അല്ലാ ഈ വിശുദ്ധ റമദാൻ വന്നിട്ട് തീരാനായി, പക്ഷേ എനിക്കൊന്നും നന്നാകാൻ കഴിഞ്ഞില്ലല്ലോ റബ്ബേ,
എനിക്ക് നിന്റെ നരകത്തു നിന്ന് മോചനം കിട്ടാൻ മോചനം കിട്ടുന്ന ഒരവസ്ഥ എനിക്ക് എത്തിക്കാൻ കഴിഞ്ഞില്ലല്ലോ, എനിക്കെന്തെങ്കിലും സമ്പാദിക്കാൻ കഴിഞ്ഞില്ലല്ലോ അല്ലാ എന്ന് പറഞ്ഞ് നമ്മളെ കൂട്ടത്തിൽ ഒന്ന് രാത്രി രണ്ടറക്കാത്ത തഹജ്ജത്ത് ഉസ്കരിച്ച് ആരുമാരും അറിയാതെ സമയത്ത് പൊട്ടിക്കരഞ്ഞ ആളുകൾ നമ്മളെ കൂട്ടത്തിലുണ്ട്. എത്ര ആളുകളുണ്ടെന്ന് ഒരു പരിശോധന നടത്തുമ്പോൾ നമുക്കൊക്കെ മനസ്സിലാക്കാൻ കഴിയുന്നത് നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ള് നമ്മുടെ കൽബ് ഹൃദയം കറുത്തുപോയിട്ടുണ്ട്. അഷദ്ദു കസ്വതം മിനൽ ഹിദാറതി, കറുത്ത കരിമ്പാറകളെക്കാളും മനുഷ്യന്റെ കൽബ് അങ്ങോട്ട് കറുത്തുപോയാൽ പിന്നെ എന്തു വാദ പറഞ്ഞിട്ടും എന്ത് നസീഹത്ത് പറഞ്ഞിട്ടും എന്ത് ഓർമ്മിച്ചിട്ടും അവന്റെ കൽബ് പൊട്ടുന്നില്ല, അവന്റെ കണ്ണു കണ്ണുനീര് വരുന്നില്ല. മഹാനായ തേജുൽ ഉലമ തങ്ങൾ പലപ്പോഴും പല കാര്യങ്ങളും പറഞ്ഞ് കരയുന്നത് കാണാം. മഹാനായ ശൈഖുനാ നൂറുൽ ഉലമ ഉസ്താദ് കരഞ്ഞിട്ടുണ്ട്. ആ മഹത്തുക്കളൊക്കെ അള്ളാഹുവിനെ പേടിച്ച് പൊട്ടി പൊട്ടി കരഞ്ഞവരാണ്. ആ മഹത്തുക്കളുടെ പാതയിൽ അവരെ പിന്തുടർന്നുകൊണ്ട് അവരെ സ്നേഹിച്ചുകൊണ്ട് അവരേൽപ്പിച്ച ജാമിയാ സഅദിയ എന്ന് പറയുന്ന ഈ അമാനത്ത് ഏറ്റെടുത്ത് നടത്തുന്ന അല്ലെങ്കിൽ അതിനൊക്കെ സഹായിക്കുന്ന അതിനെ സംരക്ഷിക്കുന്ന അവരേൽപ്പിച്ച കാര്യം നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന നമ്മൾ ആ മഹത്തുക്കളോട് കൂടി അവരോടൊപ്പം അള്ളാഹുവിന്റെ സ്വർഗത്തിലേക്ക് എത്താൻ നമുക്ക് കഴിയണം. ഈ വിശുദ്ധ റമദാൻ നമുക്കൊക്കെ ഗുണമായി സാക്ഷ്യതുക്കണം. ഈ മാസത്തിലെങ്കിലും അള്ളാഹു നമ്മളൊക്കെ നരകത്തുനിന്ന് മോചനം നൽകി അള്ളാഹുവിന്റെ സ്വർഗത്തിലെത്താനുള്ള വഴി അതിനുള്ള അവസരം അള്ളാഹു നമുക്ക് തന്നാലല്ലേ ഈ മാസം കൊണ്ട് നമ്മളൊക്കെ വിജയിച്ചു എന്ന് പറയാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ടാണ് ഈ 25-ാം രാത്രിയും ഇനി 27-ന്റെ രാത്രിയും 29-ന്റെ രാത്രിയും 27-ന്റെ മഹദല്ലും അതുപോലെ മറ്റു ചില സ്ഥലങ്ങളിലും വലിയ പ്രാർത്ഥന സമ്മേളനങ്ങൾ നടക്കുന്നുണ്ട്. ഉദ്ദേശം എവിടെങ്കിലും ഒരു സ്ഥലത്ത് പോയിട്ടെങ്കിലും നമ്മളൊന്ന് നന്നാകണമെന്ന് വിചാരിച്ചിട്ടാണ്. അള്ളാഹു താര നമ്മളൊക്കെ നന്നാക്കി തരട്ടെ, നമ്മളെ കൽബിന്റെ കറകളൊക്കെ അള്ളാഹു മായിച്ചു കളയട്ടെ, നമ്മളൊക്കെ നരകത്തിൽ നിന്ന് മോചനം ലഭിച്ച് അള്ളാഹുവിന്റെ സ്വർഗവകാശികളിൽ അള്ളാഹു പെടുത്തി തരുമാറാകട്ടെ. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ വിളിച്ച് സംസാരിക്കത്തില്ല. ജാമിയാ സഅദിയ നിങ്ങളൊക്കെ മനസ്സിലാക്കിയതുപോലെ നീണ്ട 42 കൊല്ലം മഹാനായ താജുൽ ഉലമ ഇതിന് പ്രസിഡന്റായി അധ്യക്ഷരായി നേതൃത്വം നൽകുകയും അതിനുശേഷം ബഹുമാനപ്പെട്ട താജുൽ ഉലമയോടുകൂടെ ഒപ്പം നിന്നുകൊണ്ട് അവരങ്ങോട്ടും ഇങ്ങോട്ടും പറയും. താജുൽ ഉലമ പറയും, ഞാൻ പ്രസിഡന്റ് എന്നല്ലാതെ അതെല്ലാം എമ്മിന്റെതാണ്. എം പറയുന്ന വാക്കങ്ങനെ അതൊക്കെ എന്നെയാണ്, ഞാൻ പ്രസിഡന്റ് എന്ന് മാത്രമേ ഉള്ളൂ എന്ന് ബഹുമാനപ്പെട്ട ദാനിൽ ഹൽമ പറയും. എം എ ഉസ്താദ് പറയും, നമ്മളല്ലേ ഇങ്ങനെ പറയുന്നല്ലാതെ ഇതിന്റെ എല്ലാം നേതൃത്വം താജുൽ ഉലമയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് രണ്ടും ഞാൻ കേട്ട അവിടുത്തെ ചെരുപ്പെടുത്തിട്ട് തുപ്പാൻ വേണ്ടി പാത്രം വെച്ചു കൊടുത്തവര് മുതാലിം എന്ന നിലക്ക് കേട്ടതാ പറയുന്നത്. പലപ്പോഴും താജുൽ ഉലമ പറഞ്ഞു, ഞാൻ മീറ്റിങ്ങിന് വിളിക്കാൻ വേണ്ടി പോയാ പറയും, നിങ്ങൾ എന്തിനാപ്പ എന്നെ മീറ്റിങ്ങിന് കൊണ്ടുവന്നത്, ആടെ എന്നെയില്ലേ, അതെല്ലാം അയാളെ തലയിൽ വന്നതാണ്, മൂപ്പരാണ് ഉണ്ടാക്കുന്നത്, പിന്നെ എന്നെ മുമ്പിൽ നിർത്തലാണ് എന്ന് മൂപ്പർ പറയും. ഇവിടെ വന്നിട്ട് ഞാൻ ഉസ്താദോട് പറയും, അത് തങ്ങള് പറഞ്ഞ് എല്ലാം നീ ഒരിക്കൽ എന്ത് പറയുന്നു, നീ മൂപ്പരെ കൂട്ടിക്കൊണ്ട് വാ, നീ മൂപ്പരെ കൂട്ടിക്കൊണ്ട് വാ, മൂപ്പര് എന്നെ അവിടെ നിന്ന് തട്ടും ഇവിടെ നിന്ന് തട്ടും. ഇതൊക്കെ കുറെ അനുഭവിച്ചു അല്ലാഹു തആല ആ മഹത്തുക്കളെ മുഖം അല്ലാഹുവിന്റെ സ്വർഗത്തിൽ കാണാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകി തരട്ടെ. ഈ ദുനിയാവിൽ ആ മുഖം കണ്ട് സന്തോഷിച്ച പലപ്പോഴും ചില സമയത്ത് നമ്മളെ പേടിപ്പിച്ച് നമ്മളെ കരയിപ്പിച്ച് നമ്മളെ നന്നാക്കാൻ വേണ്ടി നേതൃത്വം നൽകിയ പലപ്പോഴും സ്വന്തം വാപ്പനെ പോലെ സ്നേഹിച്ച് നമുക്ക് വേണ്ടതൊക്കെ തന്ന ആ വലിയ നമ്മുടെ എല്ലാം എല്ലാമായ മഹാനായ താജുൽ ഉലമ നൂറുൽ ഉലമ
ആ മഹത്തുക്കളെ അല്ലാഹുവിന്റെ സ്വർഗത്തിൽ വെച്ച് ആ മുഖം കണ്ട് സന്തോഷിക്കാൻ അല്ലാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകട്ടെ. നമ്മുടെ മുഴുവൻ സുന്നത്ത് ജമാഅത്തിന്റെ ഖാദിമീങ്ങൾ, ജാമിയ സഅദിയന്റെ മുഴുവൻ സഹകാരികൾ, നാട്ടിലും ഗൾഫ് നാടുകളിലും എവിടെയെല്ലാം ഉണ്ടോ, ഇപ്പൊ ഞങ്ങൾ ഇങ്ങോട്ട് വരുമ്പോ നമ്മുടെ ആർട്സ് കോളേജിൽ പഠിച്ച മംഗലാപുരത്തിന്റെ പരിസരത്തുള്ള ആർട്സ് കോളേജിൽ നേരത്തെ പഠിച്ച ഓൾഡ് സ്റ്റുഡൻസ്, അവർക്ക് സ്ഥാപനത്തിനുള്ള ബന്ധം, എംഇയുസാനുള്ള ബന്ധം, അവർ കഴിഞ്ഞ സമ്മേളനത്തിന് വേണ്ടി കുറെ പ്രവർത്തിക്കുകയും അരിയും മറ്റു സാധനങ്ങളെല്ലാം ഇവിടെ എത്തിക്കുകയും ചെയ്ത് പ്രവർത്തിച്ചവർ ഇപ്പൊ കണ്ടപ്പോ പറഞ്ഞു അതിൽ സ്റ്റുഡൻസ് അവരെ കൂട്ടത്തിൽപ്പെട്ട ഒരു പക്ഷെ യുവജനസിലുണ്ടാകും. 42,000 ഈ മജ്‌ലിസിൽ വേറെ ആരോടും കളക്ഷൻ ചെയ്യാതെ ആരോടും വാങ്ങാതെ ഓൾഡ് സ്റ്റുഡൻസ് ആയ ആ വിദ്യാർത്ഥികൾ തന്നെ തമ്മിൽ എടുത്തിട്ട് ഇപ്പോൾ കൊണ്ടുതന്ന് എന്റെ കയ്യിൽ തന്നു ആ പൈസ. അത് ബഹുമാനപ്പെട്ട മാണിക് ഉസ്താദിന്റെ കയ്യിൽ റെസിപ്റ്റ് ആക്കാൻ വേണ്ടി കൊടുത്തു. ഈ സ്ഥാപനത്തിൽ ആർട്സ് കോളേജിൽ പഠിച്ച വിദ്യാർത്ഥികൾ അവരൊക്കെ മനസ്സിൽ ബഹുമാനപ്പെട്ട നൂറുൽ ഉലമാ എം എ ഉസ്താദ് ഉണ്ട്. എം എ ഉസ്താദ് ആ വിദ്യാർത്ഥികൾ ഇവിടുന്ന് വിട്ടുപോയാലും അവരെ കൽബിൽ എം എ ഉസ്താദ് ഉണ്ട്. ഉസ്താദിനെ സന്തോഷിപ്പിക്കലാണ്, ഉസ്താദിനെ സന്തോഷിപ്പിക്കലാണ്. ഈ രാത്രി സമയത്ത് മംഗലാപുരത്തുനിന്ന് അതിന്റെ പരിസരത്തും അവർ വണ്ടിയെടുത്ത് ഈ പരിപാടിക്ക് വന്നിട്ടുണ്ട്. ഞാൻ ഇന്ന് ഉച്ചക്ക് മംഗലാപുരം ബദറുപള്ളിയിൽ 4-5 ദിവസമായി ഇന്ന് വയത് പറയുമ്പോൾ പറഞ്ഞിട്ടുണ്ട്, ആ യത്തീം കുട്ടികളെയും അനാഥകളും അഗതികളുമായ വിദ്യാർത്ഥികളും അതുപോലെ ഹിഫ്ളുൽ ഖുർആൻ പഠിക്കുന്ന വിദ്യാർത്ഥികളും അതുപോലെ ആയിരക്കണക്കിൽ വരുന്ന മുഅ്മിനീങ്ങൾ ഒരുമിച്ച് കൂടുന്ന ആ സ്ഥലത്ത് വെച്ച് നിങ്ങൾക്കൊക്കെ ദ്വാരക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. അൽഹംദുലില്ലാ, നേരിട്ട് കാണാൻ അവർ വരികയും വേറെയും കുറെ സംഭാവനകൾ അവർ തിരിച്ച് ഇവിടെ ഏൽപ്പിക്കുകയും ചെയ്തു. ഞാൻ പറയട്ടെ, എല്ലാവരുടെയും മനസ്സിൽ മഹാനായ താജുൽ ഉലമയും നൂറുൽ ഉലമയും അവരുടെ കൽബിലുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖിയാമത്ത് നാൾ വരെ ഈ സ്ഥാപനത്തിനൊരു പോറലേൽക്കാതെ ഇവിടെയുള്ള ഒരു വിദ്യാർത്ഥികൾ വിഷമിക്കാതെ ഇല്ലേ. ഇപ്പൊ ചില ആളുകൾ അങ്ങനെ ഒരു മനസ്സിൽ ചില ആളുകൾക്ക് ധാരണയുണ്ട്. അല്ലാഹു തആല എല്ലാവർക്കും നല്ല ബുദ്ധി കൊടുക്കട്ടെ. അതെന്താ, ചില ആളുകൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല കൊടുത്ത നിഅമത്ത്, അല്ലാഹു കൊടുത്ത സമ്പത്ത്, അത് മുതഅല്ലിമീങ്ങൾക്ക്, യത്തീം മക്കൾക്ക്, അനാഥകൾക്ക്, അഗതികൾക്ക് കൊടുക്കുന്ന വേണ്ട, കൊടുത്തില്ലെങ്കിൽ അല്ലാഹു തരുന്നതും വേണ്ടെന്ന് വെക്കും. അത്രയുള്ളൂ. നമുക്ക് അല്ലാഹു തന്നതിൽ നമ്മൾ കൊടുക്കുന്നത് വേണ്ടെന്ന് വെച്ചാൽ നമുക്ക് തരുന്നത് അല്ലാഹുവും വേണ്ടെന്ന് വെക്കും. ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാ ആയിഷ ബീവിയോട് പറഞ്ഞു, ആയിഷ നീ എണ്ണീട്ട് സൂചിച്ച് കൊടുക്കാണ്ട് വെക്കണ്ട ആയിഷ, അങ്ങനെ വെച്ചാൽ നിനക്ക് അല്ലാഹു തആല തരുന്നതും എണ്ണീട്ട് തരും. അത് വേണ്ട ആയിഷ, ഹബീബായ റസൂലുള്ള പറഞ്ഞു. അതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും അല്ലാഹു നിഅമത്ത് വർദ്ധിപ്പിച്ചു തരട്ടെ, സാമ്പത്തികമായ ശാരീരികമായ കഴിവ് നൽകട്ടെ, എല്ലാ യത്തീമുകൾക്കും അനാഥകൾക്കും അഗതികൾക്കും മുതഅല്ലിമീങ്ങൾക്കും സഹായിക്കാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഒരു യത്തീം വരുമ്പോ, ഒരു മിസ്കീനായ കുട്ടി വരുമ്പോ, ഒരു ഉമ്മ മരിച്ച, ഉപ്പ മരിച്ച ഒരു കുട്ടി, രണ്ട് ചെറിയ കുട്ടികൾ വന്നിട്ട് ഞാൻ യത്തീമാണ് എന്ന് പറയുമ്പോ, നീ പാർട്ടി ഏത്, നീ ഗ്രൂപ്പ് ഏത്, നീ രാഷ്ട്രീയ ഏത്, നിന്റെ മറ്റേതേത് എന്ന് ആ യത്തീമിനോട് കേട്ടാൽ ഇവിടെ തീ മഴ വരൂ. ഈ മഴയല്ല, തീ മഴ വരും. എന്തുകൊണ്ട് അസ്റഫുൽ ഖൽഖ് തങ്ങൾ ചോദിച്ചു, അൽ തുർസഖൂന ഇല്ലാ ബിദ്വഇഫായിക്കും, വ്യത്യസ്തമായ കാണാം. ഇവിടെ നിങ്ങൾക്ക് റിസ്ക് കിട്ടുന്നത്, നിങ്ങൾക്ക് ഭക്ഷണം കിട്ടുന്നത് ഇവിടത്തെ സാധുക്കളെ കാരണം കൊണ്ടാണ്. നബി മുഹമ്മദ് റസൂലുള്ളാ, സാധുക്കളില്ലെങ്കിൽ അനാഥകളും അഗതികളും മിസ്കീന്മാരും പാവങ്ങളും ഈ ഭൂമി ലോകത്തില്ലേ, അവരെ നിങ്ങൾ തടയുന്നുണ്ടോ? നിനക്ക് റിസ്ക്കില്ല, നിനക്ക് ഭക്ഷണമില്ല, നിനക്ക് വെള്ളമില്ല, നിനക്ക് വരുമാനമില്ല, നിന്റെത് മുഴുവനും തടയപ്പെടുമെന്ന് ഹബീബായ റസൂലുള്ളാഹി പറഞ്ഞിട്ടുണ്ട്. അല്ലാഹു ഈ ഉമ്മത്തിനെ മുഴുവനും കാക്കട്ടെ, എല്ലാ ജനങ്ങളെയും അല്ലാഹു കാക്കട്ടെ. അങ്ങനെ ഒരിക്കലും നമ്മൾ ആരും ചിന്തിച്ചു പോകരുത്, ഒറ്റ മുസ്ലിമീങ്ങളും അങ്ങനെ ചിന്തിച്ചു പോകരുത്. അനാഥകളെയും അഗതികളെയും മുതഅല്ലിമീങ്ങളെയും പാവങ്ങളെയും അല്ലാഹുവിന്റെ ദീനിന്റെ സ്ഥാപനത്തെയും സംരക്ഷിക്കാനാണ് അല്ലാഹു നമുക്ക് സമ്പത്തും കഴിവും ആരോഗ്യവും എല്ലാം അല്ലാഹു തന്നിട്ടുള്ളത്. അത് നമ്മൾ ചെയ്തുകൊണ്ടേ ഇരിക്കണം. എല്ലാവർക്കും അല്ലാഹു
അള്ളാഹു അതിന്റെ തൗഫീഖ് കൊടുക്കട്ടെ. ആരെങ്കിലും അറിയാതെ എന്തെങ്കിലും പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും പറയിപ്പിച്ചു പോയിട്ടുണ്ടെങ്കിൽ അള്ളാഹു അവർക്കൊക്കെ പുറത്തു കൊടുക്കട്ടെ, അള്ളാഹു അവർക്കൊക്കെ മാപ്പ് കൊടുക്കട്ടെ എന്ന് ഉണർത്തുകയാണ് ഇൻഷാ അല്ലാഹ്. ഞാൻ എന്റെ സംസാരം നിർത്തുന്നു. സംസാരം നിർത്താൻ വേണ്ടി കട്ടാസ് തന്നില്ല, അങ്ങനെ തിരിക്കണ്ട. എൻഷിയാവിനോട് ചൂടാൻ കൂടാ, ഞാൻ നിർത്തി. ഇത് വേറെ വിഷയമാണ് അല്ലേ. ഷിയാബ് പോയിട്ട് എന്തോ കട്ലാസ് കൊടുത്തി, അവൻ നിർത്തുന്നു പറഞ്ഞു. അത് ഓന്റെ പണിയാന്നിട്ട് ഓനെ വിളിച്ചു വിടാകട്ടെ, ഞാൻ നിർത്തി. അതുമായിട്ട് ബന്ധപ്പെട്ടതല്ല ഇൻഷാല്ലാ. അപ്പൊ നിങ്ങളോട് പറഞ്ഞു വന്നത് ഈ സ്ഥാപനത്തിന്റെ നിലനിൽപ്പ് ബഹുമാനപ്പെട്ട ഇപ്പോൾ ഈ സ്ഥാപനം നേതൃത്വം നൽകുന്ന കുംഭോൽ സാദാത്തുകളിൽ ഏറ്റവും പ്രായമുള്ള ബഹുമാനപ്പെട്ട സയ്യിദന കെഎസ് ആറ്റക്കോയ തങ്ങൾ കുംഭോൽ അല്ലാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. ഉംറയും മറ്റൊക്കെ കഴിഞ്ഞ് 4 ദിവസം മുമ്പ് വന്നതാണ്. പോയി കണ്ട് സംസാരിച്ചപ്പോൾ വരാമെന്ന് പറഞ്ഞിരുന്നു. ഷുഗറ് 450 ഉണ്ട് ഹുസൈനെ, എന്നോട് പറഞ്ഞങ്ങനെ. ഹുസൈനെ 450 ഷുഗർ ഉണ്ട്, നീ ദ്വാരക്ക് കുറഞ്ഞെങ്കിൽ ഞാൻ വരാം, അല്ലെങ്കിൽ കഴിയില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അല്ലാഹു ആഫിയത്താക്കി കൊടുക്കുമാറാകട്ടെ. ആ ബഹുമാനപ്പെട്ട തങ്ങൾ പ്രസിഡന്റും മഹാനായ താജുൽ ഉലമയുടെ പ്രിയപ്പെട്ട മകൻ ബഹുമാനപ്പെട്ട സയ്യിദന സയ്യിദ് ഫദൽ കോയമ്പത്തങ്ങൾ കൂറാത്തങ്ങൾ ജനറൽ സെക്രട്ടറിയും ബഹുമാനപ്പെട്ട ശൈഖുന നൂറുൽ ഉലമ ഉസ്താദിന്റെ ഹയാത്ത് കാലത്ത് തന്നെ ഉസ്താദിന്റെ വീട്ടിൽ വിളിപ്പിച്ച് മാണിക്കോത്ത് ഉസ്താദിനെ വിളിപ്പിച്ച് കൂടെ ഞാനും പോയിരുന്നു. ഈ സ്ഥാപനത്തിന്റെ കാര്യം നിങ്ങൾ മാണിക്കോത്തിനോട് ഉസ്താദിനോട് ഏൽപ്പിച്ച് ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് ഇതിന്റെ എല്ലാ കാര്യങ്ങളും ഇനി നോക്കാൻ എനിക്ക് വരാൻ കഴിയില്ല. എന്നെ ഏൽപ്പിച്ചതെല്ലാം നിങ്ങളെയും കമ്മിറ്റിനെയും ഏൽപ്പിക്കുന്നു എന്ന് ബഹുമാനപ്പെട്ട നൂറുൽ ഉലമ ഉസ്താദ് അല്ലാഹുവിന്റെ ദർജ ഉയർത്തി കൊടുക്കട്ടെ. ഏൽപ്പിച്ച അന്ന് മുതൽ ഈ സമയം വരെ പ്രായമുണ്ടായിട്ടും പ്രയാസങ്ങൾ ഉണ്ടായിട്ടും രോഗങ്ങൾ ഉണ്ടായിട്ടും അല്ലാഹു ആഫിയത്ത് കൊടുക്കട്ടെ. ഞങ്ങളൊക്കെ ലീവ് കിട്ടിയിട്ട് പോയാലും ബഹുമാനപ്പെട്ട മാണിക്കുത്ത് ഉസ്താദ് ഇവിടെ തന്നെ കുത്തിരുന്ന് ഈ സ്ഥാപനത്തിനെ സംരക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. ആ വലിയ രണ്ട് സാദാത്തുക്കളും ബഹുമാനപ്പെട്ട പണ്ഡിതന്മാരും ബഹുമാനപ്പെട്ട ബേക്കൽ ഉസ്താദ് അടക്കമുള്ള വലിയ വലിയ പണ്ഡിതന്മാരും ഈ സ്ഥാപനത്തിനെ ഇതിൽ നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുകയാണ്. അൽഹംദുലില്ലാ, ഈ സ്ഥാപനത്തിലുള്ള വിദ്യാർത്ഥികൾ, മുതഅല്ലിമീങ്ങൾ, അനാഥകൾ, അഗതികൾ, അതുപോലെ ഹിഫ്ളുൽ ഖുർആൻ പഠിക്കുന്ന കുട്ടികൾ, ജൂനിയർ ശരീഅത്ത് പഠിക്കുന്ന കുട്ടികൾ, ഇങ്ങനെയുള്ള ഈ സ്ഥാപനത്തിൽ 2000 വരുന്ന അല്ലെങ്കിൽ 1000 പരം വിദ്യാർത്ഥികൾ ഇവിടെ സ്ഥിരമായി 24 മണിക്കൂറും ഈ സ്ഥാപനത്തിൽ നിന്ന് പഠിക്കുന്ന ആ വിദ്യാർത്ഥികളുടെയും അതുപോലെ ഈ സ്ഥാപനത്തിന്റെ മറ്റു കാര്യങ്ങൾക്കും വലിയൊരു ഭാരിച്ച ചെലവ് വരുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഒരു വീട്ടിൽ ഭാര്യയും 4 മക്കളുമുള്ള നിങ്ങൾക്ക് എത്ര ചെലവുണ്ട് എന്ന് നിങ്ങൾക്കൊക്കെ അനുഭവമാണ്. ആ നിലക്ക് ഈ സ്ഥാപനത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി മഹാനായ താജുൽ ഉലമയും നൂറുൽ ഉലമയും ആ ഖബറിൽ നിന്ന് കണ്ട് സന്തോഷിച്ച് ഞങ്ങൾ നട്ടു വളർത്തിയ സ്ഥാപനത്തെ ഞങ്ങളെ മുഹബ്ബീങ്ങള് ഞങ്ങളെ സ്നേഹിക്കുന്നവർ പൊന്നുപോലെ മുത്തുപോലെ സൂക്ഷിക്കുന്നുണ്ട് എന്ന് ആ ഖബറിൽ വെച്ച് നൂറുൽ ഉലമ ഉസ്താദ് സന്തോഷിക്കുന്നു. മഹാനായ താജുൽ ഉലമ എട്ടിക്കുളത്ത് കടന്ന് സന്തോഷിക്കുന്നു. എന്റെ പ്രിയപ്പെട്ടവരെ, ആ നിലക്ക് ഈ സ്ഥാപനത്തെ നിലനിർത്താൻ ഈ സ്ഥാപനത്തിന് വേണ്ടുന്ന സഹായങ്ങൾ സഹകരണങ്ങൾ എല്ലാവരും ചെയ്തുകൊണ്ടേ ഉണ്ട്. അല്ല, ഞാൻ പറഞ്ഞ ആർട്സ് കോളേജിൽ പഠിച്ച ഓൾഡ് സ്റ്റുഡൻസ് ഞങ്ങൾ അവരോട് വിളിച്ചു പറയാതെ അവർ തന്നെ തമ്മിലിരുന്ന് നമുക്ക് പ്രാർത്ഥനാ സമ്മേളനത്തിൽ ഒരു 42,000 റുപ്പിക ഇത്ര ക്വിന്റൽ അരിന്റെ കൊണ്ടുകൊടുക്കണം എന്ന് പറഞ്ഞു അവരിവിടെ ഏൽപ്പിച്ചെങ്കിൽ, അങ്ങനെ പലരും ഏൽപ്പിച്ചെങ്കിൽ, അതുപോലെ കവർ റമദാൻ മാസത്തിൽ എല്ലാ മഹല്ലുകളിലും സാദികൾ മുഖേനയും അല്ലാത്ത കൊടുത്തിട്ടുണ്ട്, ഗൾഫ് നാടുകളിൽ കൊടുത്തിട്ടുണ്ട്. ഇൻഷാ അല്ലാ ഇവിടെ വന്ന നിങ്ങളെ കയ്യിൽ ഇപ്പോൾ ഒരു കവർ തരുന്നുണ്ട്. ഇതാണ് ആ കവർ. ഈ കവർ നിങ്ങൾക്ക് നേരത്തെ കിട്ടുകയും ഈ കവർ അങ്ങനെയുള്ള കവറിൽ നല്ലൊരു സംഖ്യ നിങ്ങൾ കൊടുത്തേൽപ്പിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പോൾ കവർ വാങ്ങണം എന്ന് ഞാൻ പറയുന്നില്ല.
എപ്പോഴും കവർ തന്നെ എന്ന് ചോദിച്ചേക്കണ്ട, മാപ്പാക്കണം. ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ ഒരു പരിപാടി ഇല്ല. കവർ നേരത്തെ ഒരു കാരണവശത്താലും കിട്ടാത്തവർ അൽഹംദുലില്ലാ ഈ കവർ ചാബിയ, സഅദിയ, അറബിയ എന്ന പേരും ഇപ്പോഴും നമ്മളെ ചെറിയ യതീമക്കളും അനാഥകളും കുട്ടികളെയും കാണുന്ന ഈ കവർ ഇൻഷാഅല്ലാ നിങ്ങളൊക്കെ കവർ വാങ്ങി, നിങ്ങൾക്കും വാങ്ങാം. നിങ്ങളൊരു സുഹൃത്ത് ചങ്ങാതി വന്നിട്ടില്ല, അവൻ നിങ്ങൾ എന്ത് പറഞ്ഞാലും കേൾക്കുന്ന അത്ര വലിയ പിരിസപ്പെട്ട ആളാണ്, ആ ചങ്ങായിക്കും ഒരു കവർ വാങ്ങാം. ഇൻഷാഅല്ലാ ഒരു കവർ എക്സ്ട്രാ വേണം. എന്റെ ഒരു ചങ്ങാതിയുണ്ട്, അവനക്ക് ഞാൻ കൊടുത്തിട്ട് ഞങ്ങൾ രണ്ടാളും ഒന്നിച്ചിട്ടാക്കാം. അല്ലെങ്കിൽ എന്റെ ഒരു അളിയനുണ്ട്, എന്റെ ഒരു ഇളയോ അഞ്ചനുണ്ട്, എന്റെ ഒരു മൂത്തോനുണ്ട്, ഇങ്ങനെ നിങ്ങൾക്ക് പറഞ്ഞിട്ട് അങ്ങനെയും വാങ്ങാം. അല്ല ഞാൻ കവർ വാങ്ങി, വാങ്ങണ്ട, അല്ല സലാമത്താക്കട്ടെ, വാങ്ങണ്ട. അങ്ങനെ ഇൻഷാഅല്ലാ ഈ കവർ നിങ്ങളെ കയ്യിൽ തരും. ബഹുമാനപ്പെട്ട ഒരു കുഴി തങ്ങൾ പ്രസംഗിച്ച ലാസ്റ്റ് നിങ്ങളൊക്കെ നന്നായി നിങ്ങൾക്ക് ദുആ ചെയ്യും. ഈ കവർ വാങ്ങിയിട്ട് ഒരു ചാക്ക് അരി, ഒരു ചാക്ക് അല്ലെങ്കിൽ ഒരു ക്വിന്റൽ, അല്ല ഇങ്ങനെ ഉണ്ടാക്ക അല്ലേ, എവർക്കറിയും ഒരു ക്വിന്റൽ അല്ലേ. എന്റെ മടിക്കൈ ആചാർ നോക്കുന്ന പഠിച്ചു സുബ്ഹാനല്ലാഹ്. ഒരു ചാക്ക് ഒരു ക്വിന്റലല്ലേ, അതോ പറയുന്നു ഒരു ക്വിന്റൽ 3500 റുപ്യ ഒരു ക്വിന്റൽ ഒരു ചാക്ക് അരിക്ക് ഇൻഷാഅല്ലാഹ്. അങ്ങനെ ഒരു ക്വിന്റൽ അരിന്റെ പൈസ തന്നെ കൊടുത്താൽ വളരെ സന്തോഷമായി. അതേ സ്ഥാനത്ത് ഒരു ക്വിന്റൽ അല്ല ഉസ്താദ്, ഞങ്ങൾ ഒരു 5000 റുപ്യന്നെ കൊടുക്കുന്നു ഇൻഷാഅല്ലാ. അത് സന്തോഷമാണ്. കവർന്നിട്ടിട്ട് കൊടുക്കാം കൊടുക്കാം കൊടുക്കാം. നിങ്ങൾക്ക് ഇന്ന് ലൈലത്തുൽ ഖദറിന്റെ നാളിൽ ബഹുമാനപ്പെട്ട തങ്ങൾ പറയും, ഇപ്പൊ നമ്മള് 20 റക്കാത്ത് തറാവി നിസ്കരിച്ചില്ല, അന്ന് കബൂലാക്കട്ടെ. 11 റക്കാത്ത് ഫിത്ർ നിസ്കരിച്ച് അന്ന് കബൂലാക്കട്ടെ. ഇശാ നിസ്കരിച്ച് അന്ന് സ്വീകരിക്കട്ടെ. നിസ്കരിക്കാത്ത ആൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഓർക്ക് നമ്മ സപ്പോർട്ട് ഇല്ല. ഇല്ല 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 ഇല്ല. ഇശാന്റെ ഇമാമും ജമാഅത്തും മുടക്കിയിട്ട് നിങ്ങളെ നടക്കാൻ വേണ്ടി ഞങ്ങൾ പ്രാർത്ഥന സമ്മേളനം ആക്കിയിട്ടില്ല. നാളെ മഹ്ശറിൽ ഞങ്ങളെ കാണിച്ചിട്ട് ഇതാ ഈ ഖമീസ് ഇട്ട ഇയാളെ പണിയാണ്, ഞങ്ങൾ ഇശാ ഇമാമും ജമാഅത്ത് കെട്ടിയിട്ടില്ലാതെ ഞങ്ങളെ കാണിച്ചു പറഞ്ഞാൽ റക്കീബത്തീത് ഈ എന്റെ ഇപ്പോഴത്തെ സി ഡി കൊണ്ടുവരും. നിങ്ങളെ ഇല്ല ഇല്ല ഇവിടുന്ന് പരിപാടിയില്ല. അതുകൊണ്ട് ഇശാ ഇമാമും ജമാഅത്ത് നിസ്കരിക്കാൻ ആർക്കെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ, വാളണ്ടിയർമാരോ വെള്ളം കൊടുക്കുന്ന ആളാ സർവത്ത് കൊടുക്കുന്ന ആളാ ആരുണ്ടെങ്കിൽ ഇശാ നിസ്കാ ഇമാമും ജമാഅത്ത് നിങ്ങൾക്കുള്ളവർ നിസ്കരിച്ചോളൂ. തറാവി 20 റക്കാത്ത് നിസ്കരിച്ചോളൂ. വിത്ര് 3 റക്കാത്തേക്ക് നിസ്കരിച്ചോളൂ. നിങ്ങളെ തറാവിയും വിത്രും ഞങ്ങളെ സോജിയിലോ ഞങ്ങളെ സർവത്തിലോ ഞങ്ങൾ ഏറ്റെടുക്കുന്ന പരിപാടിയില്ല. അത് ഞാൻ ഓപ്പൺ പറയുന്നു, അതിൽ ഒരു വിട്ടുവീഴ്ചയില്ല. നിങ്ങളൊക്കെ ഈ ദിവസത്തിന്റെ മഹത്വം കണക്കിലെടുത്ത് നിങ്ങളൊരൊറ്റ കുട്ടിയും തറാവിയും വിത്രും അതുപോലെ ഇഷാവും ഇഷാന്റെ ശേഷമുള്ള 2 റക്കാത്തിന്റെ സുന്നത്തും ഒറ്റരാളും വിട്ടുപോകാൻ പാടില്ല. നേരത്തെ നിസ്കരിക്കുമ്പോൾ നിങ്ങൾക്ക് വേറെ ഡ്യൂട്ടി ഉണ്ടെങ്കിൽ മാറ്റി ആ ഡ്യൂട്ടിയിലേക്ക് വേറെ ആളെ ഇപ്പോൾ ആക്കി നിർത്തി പോയി നിസ്കരിച്ചോളൂ. യുദ്ധക്കളത്തിൽ ഹബീബായ റസൂലുള്ളാഹി തങ്ങള് യുദ്ധത്തിന് പോയി ശത്രുക്കളെ മുമ്പിൽ നിൽക്കുമ്പോൾ ഒരു കൂട്ടം ആളുകളെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ശത്രുക്കളെ വരുന്നതിനെ നോക്കാൻ വേണ്ടി കുത്തെ നിർത്തുകയും മറ്റൊരു സഫിനെ കൊണ്ട് അല്ലാഹുവിന്റെ റസൂൽ യുദ്ധക്കളത്തിൽ വരെ നിസ്കരിച്ചിട്ടുണ്ട്. ആ കൂട്ടർ നിസ്കരിച്ചു കഴിയുമ്പോൾ അവരോട് കാക്കാൻ പറഞ്ഞു, മറ്റേ കൂട്ടർ ഹബീബായ റസൂലുള്ളാഹിന്റെ കൂടെ നിസ്കരിച്ചു. എങ്ങനെ എത്രത്തോളം ഒരു സ്പെഷ്യൽ നിസ്കാരം, ഒരു സ്പെഷ്യൽ മോഡലുള്ള നിസ്കാരമാണ് അന്ന് നിസ്കരിച്ചത്. ഒരു റക്അത്ത് ഒരു സഫിനെ കൊണ്ട് നിസ്കരിപ്പിച്ച് അല്ലാഹുവിന്റെ റസൂല് നിസ്കരിച്ച സഫുകാര് മറ്റൊരു റക്അത്തും കൂടി പെട്ടെന്ന് നിസ്കരിച്ചിട്ട് അവര് പോകുന്നു. നേരത്തെ കാത്തു നിന്ന ആ സഫ് ഹബീബായ റസൂലുള്ളാഹിന്റെ കൂടെ 2 റക്അത്തിൽ എത്തുന്നു. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൂടെ ഈ സഫ് നിസ്കരിക്കുന്നു. ഇങ്ങനെ പ്രത്യേകമായ ഒരു മോഡൽ ശൈലിയിൽ ആ യുദ്ധക്കളത്തിൽ വെച്ച് വരെ ഹബീബായ റസൂലുള്ളാഹിന്റെ സ്വഹാബത്ത് ഇമാമുൽ ജമാഅത്ത് വരെ വിട്ടിട്ടില്ലെങ്കിൽ
ഞങ്ങൾക്ക് ഒരാൾക്കും ഈ വിഷയത്തിൽ ഒരു തങ്ങൾക്കും ഒരു മൊയിലാർക്കും ഒരു ഔലിയാക്കും നിങ്ങൾ നിസ്കരിക്കാണ്ട് നിങ്ങൾ വാണ്ടന്മാരായാൽ നിങ്ങളെ കാര്യം ഞങ്ങൾ ഏറ്റെടുത്തെന്ന് പറയാൻ ഹബീബായ റസൂലുള്ളാഹിന്റെ മുഖം നോക്കാൻ ആഗ്രഹിക്കുന്ന ആ മുഖം കാണാൻ ആശിക്കുന്ന ഞങ്ങൾക്ക് പറയാൻ കഴിയില്ല. മക്കളെ, ചെറുപ്പക്കാരെ, എല്ലാവരും ലൈലത്തുൽ ഖദറിന്റെ മഹത്വം കണക്കിലെടുത്ത് നിങ്ങൾ നിസ്കാരം നിർവഹിച്ചോളും. ഇന്ന് ഒറക്കാത്ത് നിസ്കരിച്ചാൽ 1000 മാസം ഒറക്കാത്ത് നിസ്കരിച്ച കൂലി 3500 രൂപയുടെ പൈസ ഒരു കിൻഡൽ അരിൻ്റെ നിങ്ങൾ കൊടുത്താൽ 1000 മാസക്കാലം 1000 മാസം 3500 രൂപ കൊടുത്ത കൂലി എത്ര കോടി റുപ്യായി? ഒരു റക്അത്ത് നിസ്കരിച്ചാൽ 1000 മാസം നിസ്കരിച്ച കൂലി. സുബ്ഹാനല്ലാഹ്. പോരാ, റമദാൻ മാസത്തിൽ ഒരു റക്അത്ത് നിസ്കരിച്ചാൽ 70 റക്അത്ത് നിസ്കരിച്ച കൂലി. ആ 70 ഈ ലൈലത്തുൽ ഖദറിന്റെ 1000 കൂടി കൂട്ടിക്കോ. ഉസ്താദെ, കണക്ക് കൂട്ടാൻ ഞങ്ങൾക്ക് അറിയില്ല, കയ്യില. അത്രയും വലിയ കൂലിയുള്ള പ്രതിഫലമുള്ള രാത്രി അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. ഈ കവറ് വാങ്ങിയിട്ട് നിങ്ങളെ കയ്യിൽ ഉണ്ടെങ്കിൽ ഇപ്പൊ തന്നെ കൊടുക്കാം, അല്ലെങ്കിൽ നിങ്ങളെ പേരിടാ ഇപ്പുറത്തെ ഇവിടെ ഉണ്ട്, നിങ്ങളെ പേര്, നിങ്ങളെ കിട്ടുന്ന ഒരു ഫോൺ നമ്പർ, കിട്ടുന്ന ഫോൺ നമ്പർ. അതെന്തിനറിയോ? ഒരാൾ കിട്ടാത്ത ഫോൺ നമ്പർ തന്നു, പിന്നെ അയാളെ കിട്ടി. അപ്പൊ അയാൾ ചോദിച്ചപ്പോ അയാൾ പറഞ്ഞു, ഞാൻ കൊടുക്കാൻ വേണ്ടിയിട്ട് കട്ലാസിൽ തന്നതല്ല, ദുആ കിട്ടാൻ വേണ്ടി തന്നത്. ദുആ കിട്ടി, മതി മതി, ദുആ കിട്ടി. ചില ആൾക്കാര് വന്നിട്ട് തങ്ങന്മാരോ ഉസ്താദന്മാരോ വന്നാല് വാഹനത്തും ചെയ്യിപ്പിക്കും, എന്റെ 25, എന്റെ 10, എന്റെ 5. ഇപ്പൊ ഇല്ല. ചോദിച്ചപ്പോ പറയുന്നത് അത് സരസ്സിന് ദുആ കിട്ടാൻ വേണ്ടി നേടിച്ച ഉസ്താദ്, കൊടുക്കുന്ന പണിയൊന്നും ഇല്ല, അള്ളാഹു സലാമത്താകട്ടെ. അപ്പരിപാടി ആരും വേണ്ട, ഇൻഷാഅല്ലാഹ് നിങ്ങളെ പേരും അഡ്രസ്സും കൊടുക്കാം. ഇനി 3000 കയ്യില എങ്കിൽ 50 കിലോ അരിന്റെ പൈസ കൊടുക്കാം, അല്ലെങ്കിൽ 25 കിലോ അരിന്റെ പൈസ കൊടുക്കാം. ഇല്ല ഉസ്താദ്, ഒരു 10 കിലോ അരിന്റെ 350 രൂപ കൊടുക്കുന്നു, ഇൻഷാഅല്ലാഹ്. ആയിക്കോട്ടെ. ഇല്ല, ഒരു 5 കിലോ അരിന്റെ പൈസ, ആയിക്കോട്ടെ, ഇൻഷാഅല്ലാഹ്. ഇങ്ങനെ നിങ്ങൾ എല്ലാവരും എന്താണോ ആവശ്യത്തിൽ കഴിയുന്നത് ഏറ്റെടുത്ത്. ഈ മങ്കൂസ് മൗലിദ് എല്ലാ രോഗത്തിനും പരിഹാരമാണ് എന്ന നല്ലൊരു